സെമി ടെസറിൽ വന്നിട്ടുള്ള സൽവാർ സൂട്ടിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് പാറ്റേണിലാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു ചെക്ക് വീവിങ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ടോപ്പ് 2.5 ആണ് ടോപ്പ്. ഗ്രേ ആൻഡ് റെഡിലാണ് നമുക്ക് ദുപ്പട്ട. ദുപ്പട്ടയിലും കംപ്ലീറ്റ്ലി വീവിങ് പാറ്റേൺ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ബോട്ടം നമുക്ക് ഗ്രേ ടോണിൽ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഒരു ലൈറ്റ് ലാവൻഡർ വിത്ത് ഗ്രേ ആണ്. ഒരു ബ്ലൂഷ് ടോണിൽ വന്നിട്ടുള്ള ഒരു ഗ്രേ കോമ്പിനേഷനാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രൗൺ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് ഗ്രീൻ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പിങ്കും ഒരു ലൈറ്റ് ടീൽ ബ്ലൂ ടോണാണേ. നെക്സ്റ്റ് ആഷും റോസും കൂടിയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീൻ ആൻഡ് ലാവൻഡർ ആണ് കേട്ടോ കോമ്പിനേഷൻ. നെക്സ്റ്റ് വൺ നമുക്ക് റെഡും ബ്ലൂവും കൂടി വന്നിട്ടുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പിങ്കും ഒരു ലൈറ്റ് ബ്രൗണും കൂടി വന്നിട്ടുള്ള കോമ്പിനേഷൻ.